എനിക്കിപ്പം ബാക്കി ഏതൊരു മാരേജിന് പോകുന്നേക്കാളും എക്സ്ട്രീംലി ഹാപ്പിയാണ് ഇപ്പം ബോബിയുടെയും അനന്തൂരും വന്ന് നിൽക്കുമ്പോൾ. ബിക്കോസ് ബോത്ത് ബ്രൈഡ് ആൻഡ് ഗ്രൂം എൻ്റെ ക്ലോസ് ഫ്രണ്ട്സ് ആണ്. ഇത്രയും ഫ്രണ്ട്ഷിപ്പുള്ള രണ്ടാൾക്കാർ they're gonna get married, so it's very great. And about Bobby, എന്തെങ്കിലും മിസ്റ്റേക്ക് നമ്മൾ ചെയ്തു വെച്ചാലോ എന്ത് പ്രശ്നമായാലോ ഒരു ഫോൺ എടുത്ത് ആദ്യം വിളിക്കാൻ പറ്റിയ ഒരാളായിരിക്കും ബോബി. It's been more than 4.5 years. I don't know. Actually എൻ്റെ മാരേജ് ഞാൻ കരഞ്ഞിട്ടില്ല, but I think I'll cry for her marriage. അനന്തുവിനെ പറ്റി പറയാനാണെങ്കിൽ അനന്തു മുത്താണ്. ഇത്രയും അടിപൊളിയായ ഒരു മനുഷ്യനാണ്. അടിപൊളിയാണ്. ബോബി നമ്മളോട് ഇങ്ങനെ പറഞ്ഞപ്പോൾ തന്നെ നമ്മൾ ഒന്നും നോക്കണ്ട, യെസ് സേ യെസ്, അത്രയും അടിപൊളിയാണ്. ഇത്രയും സന്തോഷം ഇപ്പൊ നിയർ ടൈമിലൊന്നും തോന്നിയിട്ടില്ല. സോ ഹാപ്പി ഫോർ യു ഗൈസ്, കൺഗ്രാറ്റുലേഷൻസ്. ഒരു പൊൻതിരിയായി ഞാൻ തുടരാം, തുള്ളികളും കണ്ണീ. നിലവായി തനിയേരികെ വന്നു ചേരവേ, അറിയാതുയരെന്നുയരായി മാറി മെല്ലെ നീ, വരികൾ പതിവായി എന്നിൽ വന്നു ചേരവേ, മനമറിയാതെ നാം ഉണരുന്നു. വെയിലോ മഴയോ എൻ തണലോ തണുവോ എൻ ഇതളോ ഇലയോ എൻ കനവിൻ മധുവോ, ഇരവോ പകലോ എൻ ഇണയോ തുണയോ എൻ മഴവിൽ നിറമായി നീ വരികിന്നരികെ. തണവോ എൻ ഇതളോ ഇലയോ എൻ കനവിൻ മധുവോ, ഇരവോ പകലോ എൻ ഇണയോ തുണയോ എൻ. വെഡിങ് നല്ല അടിപൊളിയായി. കഴിഞ്ഞ വർഷം ഇതേ ഡേറ്റിലാണ് ഞങ്ങൾ വെഡിങ് ഉണ്ട്. സെയിം ഡേറ്റ് ആണ് വന്നിരുന്നു. നല്ലോണം എൻജോയ് ചെയ്തു. എല്ലാവരും ഫ്രണ്ട്സിനെയും എല്ലാവരെയും മീറ്റ് ചെയ്തു. എല്ലാവരും ഓരോ സ്ഥലത്തു നിന്നൊക്കെ വന്നവരാണ്. നമ്മൾക്ക് അവരുടെ ഒരു ജേർണി നമ്മൾ വിറ്റ്നസ് ചെയ്തിട്ടുണ്ട്. ഫ്രണ്ട്സ് ആയിരുന്നു, പിന്നെ പാർട്ട്നേഴ്സ് ആയി, ഇപ്പോൾ അത് ഒഫീഷ്യലി ഹസ്ബൻഡ് ആൻഡ് വൈഫ് ആയി കഴിഞ്ഞു. അപ്പോൾ ഇത്രയും സന്തോഷമുള്ളൊരു ദിവസം ഉണ്ടായിട്ടില്ല ഇപ്പോൾ അടുത്തൊന്നും. എനിക്ക് അവർ മാരേജ് ചെയ്യണമെന്ന് തോന്നുന്നില്ല. ഈ വിഷ് ദം എ വെരി വെരി ഹാപ്പി മാരീഡ് ലൈഫ്. എല്ലാ അനുഗ്രഹങ്ങളും ദൈവം. മഴയോ എൻ തണലോ തണ